കാശ്മീരിലെ പെൺകുട്ടികൾ പേടിച്ച് വീടുകളിൽ ഒളിക്കുന്നവരല്ല അവരിന്ന് രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം പങ്കുചേരുന്നവരാണ് സ്വന്തം നാട്ടിൽ ധൈര്യത്തോടെ ജീവിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചവരാണ് ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും വെട്ടിപ്പിടിക്കാൻ അവർക്ക് പിന്തുണയുമായി അവരുടെ സ്വന്തം സർക്കാരുണ്ട് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പദ്ധതികളുടെ പിന്തുണയിൽ കാശ്മീരി പെൺകുട്ടികളുടെ ജീവിത രീതികൾക്ക് തന്നെ മാറ്റം വന്നു അവർ സ്വന്തമായി അധ്വാനിക്കാൻ തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്കിന്ന് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ കാശ്മീരി പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് മറ്റൊരു സന്തോഷകരമായ വാർത്തയാണ് പുറത്തുവരുന്നത് കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടയിലും നഗ്നപാദരായി പരിശീലിക്കേണ്ട ആയോധന കലകൾ അഭ്യസിക്കാൻ തയ്യാറായിരിക്കുകയാണ് ജമ്മു കാശ്മീരിലെ പെൺകുട്ടികൾ ബുഡ്ഗാം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പെൺകുട്ടികളാണ് അതിശൈത്യത്തിലും തണുപ്പിനെ വകവയ്ക്കാതെ ആയോധന കലകൾ അഭ്യസിക്കുന്നത് ലോകമെമ്പാടും ഏറെ പ്രചാരത്തിലുള്ള ആയോധന കലകൾ അഭ്യസിക്കാൻ കാശ്മീരിലെ ആൺകുട്ടികളും പെൺകുട്ടികളും നേരത്തെ തന്നെ മുന്നോട്ട് വന്നിരുന്നു എന്നാൽ മേഖലയിൽ തുടരുന്ന അതിശൈത്യം മൂലം പരിശീലനം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു തുടർന്ന് ഒരിടവേളയ്ക്ക് ശേഷമാണ് ബുഡ്ഗാമിലെ പെൺകുട്ടികൾ വീണ്ടും പരിശീലനം ആരംഭിച്ചിരിക്കുന്നത് ഏറെ ആവേശത്തോടെ ആയോധന കല അഭ്യസിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് പുതുതായി ഒരു കല അഭ്യസിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് തങ്ങളെന്ന് ബഡ്ഗാമിലെ പെൺകുട്ടികൾ പ്രതികരിക്കുന്നു ബഡ്ഗാമിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളാണ് പരിശീലനത്തിനെത്തുന്നത് എന്നാൽ കാശ്മീരിൽ കനത്ത മഞ്ഞുവീഴ്ച തുടരുന്നതിനാൽ കുട്ടികൾ പരിശീലനം പൂർത്തിയാക്കുന്നത് ഏറെ പ്രയാസപ്പെട്ടാണ് ന്യൂസ് ഡെസ്ക് ന്യൂസ് ഇന്ത്യ മലയാളം.